കസ്റ്റമർ പൂൾ ഉണ്ടാക്കാൻ വേണ്ടി പരസ്യത്തിലേക്ക് കിടക്കുകയുണ്ടായി. ടി വിയാണ് അന്നത്തെ കാലത്ത് ഏറ്റവും റൈറ്റ് മീഡിയമായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. അതിനകത്ത് ഏറ്റവും നല്ല കവറേജ് കിട്ടിക്കൊണ്ടിരുന്നത് ഏഷ്യാനെറ്റിൻ്റെ ആയിരുന്നു സമയത്ത്. അതുകൊണ്ട് ഞങ്ങൾ ഏഷ്യാനെറ്റിൽ ഞങ്ങളുടെ മേജർ ചങ്ക് ഓഫ് പരസ്യങ്ങൾ ഞങ്ങൾ ഏഷ്യാനെറ്റിലാണ് ഞങ്ങൾ റിലീസ് ചെയ്തത്. അതിൻ്റെ ഫലമായി ഞങ്ങളുടെ എക്സിസ്റ്റിംഗ് ബിസിനസ് ഒരു മൾട്ടി ഫോൾഡിൽ ഞങ്ങൾ വളരുകയും ഞങ്ങൾ തുടർന്ന് പോവുകയും ചെയ്യാനുണ്ടായിരുന്നത്. എപ്പോഴും ഐസ്ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫൺ അല്ലെങ്കിൽ ഒരു വെള്ളം മൂറുന്ന ഒരു അനുഭവം ഉണ്ടാവണം. അതിന് എപ്പോഴും ഒരു വിഷ്വൽ മീഡിയം തന്നെയാണ് നല്ലത്. മാത്രമല്ല ഞങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് കൂടുതലും ഫാമിലി ടാർഗറ്റ് ഓഡിയൻസാണ്. ഏഷ്യാനെറ്റിൻ്റെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും കൂടുതലും ഒരു ഫാമിലി ടാർഗറ്റ് ഓഡിയൻസാണ്. അപ്പോൾ നല്ല സിനർജി ആയിരുന്നു ഞങ്ങൾ ആ തീരുമാനം എടുക്കാൻ പോകും. അല്ലെങ്കിൽ ഞങ്ങൾ റിസൾട്ട് വരുന്നപ്പോഴാണെങ്കിൽ കൂടി അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ടി വിയിലേക്ക് ഏഷ്യാനെറ്റിലേക്കും പോകാനുണ്ടായിരുന്നത്.